വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൈരളി ന്യൂസ് എക്സ്ക്ലൂസീവ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ പുനർജനി തട്ടിപ്പ് പരാതിയിൽ അന്വേഷണം വിദേശത്ത് നിന്ന് ഫണ്ട് ശേഖരിച്ച സ്ത്രീയിലേക്ക്. ബർമിംഗ്ഹാമിൽ ഫണ്ട് പിരിച്ചത് ഒരു സ്ത്രീയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. അതാരാണെന്നാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷിക്കുന്നത്. അവർക്ക് ഫണ്ട് പിരിക്കാൻ അനുമതിയുണ്ടായിരുന്നോ? പിരിച്ച ഫണ്ട് നാട്ടിലേക്ക് എത്തിയോ? അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ മുൻപിലേക്ക് എത്തുകയാണ് വിജിലൻസ്. ആ ചോദ്യങ്ങളുടെ പുറകെ ഈ ഫണ്ട് പോയ വഴി തേടിയെത്തുകയാണ് അന്വേഷണ സംഘം. വിവരങ്ങളുമായി ഇപ്പോൾ പി വി കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, വളരെ പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് പോവുകയാണ് വിജിലൻസ്. അതായത്, നേരത്തെ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പറവൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു പറഞ്ഞത്, ബർമിംഗ്ഹാമിൽ ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്തത് ഒരു സ്ത്രീയാണ്, അവരുടെ ആഭിമുഖ്യത്തിലാണ് ആ ഫണ്ട് പിരിച്ചത്. അവർ പിന്നീട് ആ ഫണ്ട് പറവൂരിലെത്തി കൈമാറി എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇപ്പോൾ ആ ഫണ്ട് കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ടോ, അത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള ഈ ഫണ്ട് പോയ വഴി തേടി എത്തുകയാണോ വിജിലൻസ്? മനു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ പുനർജനി തട്ടിപ്പ് പരാതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ പരാതിക്കാരെ ഉൾപ്പെടെയുള്ളവരുടെ ഈ കേസുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിൽ പരാതി നൽകിയ മുഴുവൻ പേരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജെയ്സൺ, പ്രധാന പരാതിക്കാരനായ ജെയ്സന്റെ മൊഴി രേഖപ്പെടുത്തി, അതോടൊപ്പം തന്നെ പറവൂരിലെ മുൻ എം എൽ എയും സി പി ഐ നേതാവുമായ പി രാജുവിന്റെ മൊഴി രേഖപ്പെടുത്തി, അതോടൊപ്പം തന്നെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട പലരുടെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന് സമാന്തരമായി ആ എം എൽ എ ഫണ്ട് ദുരുപയോഗ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പരാതിക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തി. ഈ ഘട്ടത്തിലാണ് ഈ പുനർജനി തട്ടിപ്പുമായി ബന്ധപ്പെട്ട പുതിയ ഘട്ടത്തിലേക്ക് അന്വേഷണം ഇപ്പോൾ കടക്കുന്നത്. ഇപ്പോൾ പ്രധാനമായും അന്വേഷണ സംഘം ഇപ്പോൾ തേടുന്നത് ഈ സതീശൻ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞ സ്ത്രീ ആരാണ് എന്ന് സംബന്ധിച്ചാണ്. ബർമിംഗ്ഹാമിൽ ഫണ്ട് പിരിച്ചത് ഒരു സ്ത്രീയാണെന്ന് അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് അന്ന് ഈ സ്ത്രീയാണ് ഫണ്ട് പിരിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ആ വാക്കുകൾ ഒന്ന് കേട്ടതിന് ശേഷം ഞാൻ കൂട്ടറിലേക്ക് തിരികെ വരാം. ഒരു നിമിഷം. ലണ്ടനിലെ ബർമിംഗ്ഹാമിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഞാൻ പോയി പ്രസന്റേഷൻ നടത്തി, ഞാൻ സഹായം മേടിച്ചിട്ടുണ്ട്. ലണ്ടനിൽ ഞാൻ പോയി കഴിഞ്ഞപ്പോ ഒരു മലയാളി വനിതയാണ് തിരുവനന്തപുരത്തുകാരി, അവരാണത് ഹോസ്റ്റ് ചെയ്തത് ആ പരിപാടി. അവരെ ഭർത്താവ് അവിടുത്തെ ഏറ്റവും പ്രശസ്തനായ ഓങ്കോളജിസ്റ്റ്, വലിയ ഡോക്ടറാണ്, അവരാണ് നടത്തിയത്. വലിയ ഒരു ലഞ്ച് മീറ്റിംഗ് നടത്തി അവരെല്ലാം ഈ അവിടെ അങ്ങനെയാണ് നടത്തുന്നത്, സ്പോൺസർമാർ. ആ സ്ത്രീ ഇവിടെ തിരിച്ചെത്തി, അവരവിടെ നിന്ന് കളക്ട് ചെയ്ത പണം ചെക്കായിട്ട് ഇവിടെ വിതരണം നടത്തി ടൗൺ ഹാളിൽ വെച്ചിട്ട്.